ഹായ് ഓൾ, കേൾക്കാവോ ക്ലിയറായിട്ട്? യെസ്, ഓക്കെ. അഞ്ച് പേര് കാണുന്നുണ്ട്. ഓക്കെ, നമ്മളിന്ന് സംസാരിക്കുന്നത് ഫ്ലൂ എന്നുള്ളൊരു വൈറസിനെ കുറിച്ചാണ്. ധാരാളം കേസുകൾ ഇപ്പോൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആക്ച്വലി കേരളത്തിൽ കഴിഞ്ഞ മാസം തന്നെ 10,000-കണക്കിന് കേസുകളാണ് ഫ്ലൂ വൈറസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഒത്തിരി ജില്ലകളിലും ഈ ഒരു ഇൻഫ്ലുവൻസ എന്നുള്ളൊരു വൈറസ് പനി പടരുകയാണ്. കുട്ടികളിലും മുതിർന്നവരിലും ഒക്കെ എല്ലാ വീടുകളിലും ഇപ്പോൾ പനിയാണ്, പനിയോട് പനി. എല്ലാ വീടുകളിലും പനിയാണ്. മിക്ക ആളുകൾക്കും തൊണ്ടവേദനയാണ്, റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്. പല ചില വ്യക്തികൾ അഡ്മിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ പല മെസ്സേജുകളും വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് ദിവസമായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ എന്താണ് ഈ ഫ്ലൂ എന്നുള്ള വൈറസ്? ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇതിനെ എങ്ങനെയാണ് ഇത് പകരുന്നത്, മറ്റുള്ളവരിലേക്ക് പകരുന്നത്? ഇതെങ്ങനെ പ്രതിരോധിക്കാം? എന്താണ് ഇതിൻ്റെ ചികിത്സ? അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിഞ്ഞിരിക്കുക. ഇതിൻ്റെ മരുന്നിനെക്കുറിച്ചും വ്യക്തമായി പറയാം. എങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കും. അപ്പോൾ ഇതൊരു ഓർത്തോമിക്സോ ഫാമിലിയിലുള്ള ഒരു വൈറസാണിത്. ഇത് ഒരു വൈറസ് പനിയാണ് എന്ന് ആദ്യം പറയട്ടെ. അപ്പോൾ പല ആളുകളും ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുന്നുണ്ട്. ബാക്ടീരിയയ്ക്കാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. അസിത്രോമൈസിൻ, അമോക്സിലിൻ എന്നുള്ള മരുന്നുകളെല്ലാം ഈ ഒരു ഇൻഫ്ലുവൻസ എന്നുള്ളൊരു വൈറസിനെ തടയാനായിട്ട് പല ആളുകളും കൊടുക്കുന്നുണ്ട്. അത് തെറ്റാണ്, അത് കഴിക്കാതിരിക്കുക. അതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ ബാക്ടീരിയ എപ്പോഴാണ് ഈ ആൻറ്റിബയോട്ടിക് ഈ പനികളിൽ കൊടുക്കേണ്ടതെന്നുള്ള അവസാനം പറയാം. അപ്പോൾ ഇത് പണ്ട് ഇത് പക്ഷികളിലും സസ്തനികളിലുമായിരുന്നു ധാരാളം വ്യാപിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് 2006-ലൊക്കെ വെച്ചൊരു പേടിപ്പിക്കുന്ന ഒരു പനിയായിരുന്നു ഈ ഇൻഫ്ലുവൻസ എന്ന് പറയുന്നത്. എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, മൂന്ന് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പണ്ട് വളരെ കഠിനമായ ന്യൂമോണിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വളരെ അതിൻ്റെ പവർ കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ വലിയ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. ഒരു 5 മുതൽ 7 ദിവസമാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ലക്ഷണം ആദ്യം പനി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ശരീരമൊക്കെ കുളിര് വരുന്നവർ തോന്നും, ശരീരം വിറയലൊക്കെ ഉണ്ടാകുന്നവർ തോന്നും. അതാണ് ആദ്യത്തെ ലക്ഷണം. അത് കഴിഞ്ഞ് പനി വരും. പനി ഒരു 100, 101, 102 കുട്ടികളിലും വരാറുണ്ട്. അതിനുശേഷം മൂക്കടപ്പ്, ജലദോഷം, തൊണ്ട ശക്തമായ വേദന, കുത്തി കുത്തിയുള്ള ചുമ, ഈ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷനാണ്, നമ്മുടെ ശ്വാസകോശത്തിലുള്ള ഒരു ഇൻഫെക്ഷനാണ് ഈ ഫ്ലൂ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 4-5 ദിവസം കൊണ്ട് സാധാരണ ഗതിയിൽ ഇത് മാറാറുണ്ട്. ശരീരവേദന വരും, പിന്നെ മസിലൊക്കെ നല്ല വേദനയായിരിക്കും, കണ്ണിൽ പഴുപ്പ് ചില ആളുകളിലുണ്ടാവും, കൊച്ചുകുട്ടികളിൽ വയറിളക്കവും ഛർദ്ദിലും വരാറുണ്ട്. ഇത് 5 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്കോ 65 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കോ വരുമ്പോഴാണ് ഈ ഒരു ഇൻഫ്ലുവൻസ ഡേഞ്ചറസ് ആയിട്ട് വരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 2006 കാലഘട്ടത്തിൽ പല പേഷ്യൻസും വളരെ ക്രിട്ടിക്കലായിട്ടൊക്കെ നമ്മുടെ മുന്നിലെത്താറുണ്ട്. അപ്പോൾ ഇതിന് ആദ്യം നമുക്ക് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഇൻഫ്ലുവൻസ ആണെന്ന് കണ്ടുപിടിച്ച ആദ്യത്തെ 3 ദിവസത്തിൻ്റെ അകത്ത് നമുക്ക് ഒസൾട്ടാമാവിർ എന്നുള്ളൊരു മരുന്നുണ്ട്. ആ മരുന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ അസുഖത്തിനെ വളരെയധികം കുറയ്ക്കാനായിട്ട് കഴിയും. അതായത് ഒസൾട്ടാമാവിർ 3 ദിവസം കഴിഞ്ഞ് കൊടുത്തതിന് ശേഷം വലിയ എഫക്റ്റൊന്നുമില്ല. ബാക്കി സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്. ഇത് അസുഖം പകരുന്നതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സ്രവങ്ങൾ ശ്വസിക്കുന്നത് കൊണ്ടോ, ഇപ്പോൾ എൻ്റെ ഏതെങ്കിലും, പിന്നെ എനിക്ക് അസുഖമുണ്ട്, എൻ്റെ ചലങ്ങൾ എവിടെയെങ്കിലും വീണിട്ടുണ്ട്, അത് തൊട്ടതിന് ശേഷം നമ്മൾ കൈ കഴുകാതെ മുഖത്തോ വായിലോ ഒക്കെ തൊടുന്ന സമയത്തും ഈ അസുഖം വരാം. സാധാരണ ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എങ്ങനെയാണോ പകരുന്നത്, ആ രീതി തന്നെയാണ് ഈ ഇൻഫ്ലുവൻസ ഈ ഒരു വൈറസും പകരുന്നത്. പിന്നെ പറയാനുള്ളത് ഇതിന് വാക്സിനുണ്ട്. അത് എല്ലാ വർഷവും എടുക്കണമെന്നുള്ളു, കാരണം ഇതിന് ജനിതകമായ മാറ്റം എല്ലാ വർഷവും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫ്ലുവൻസയുടെ വാക്സിൻ എല്ലാ വർഷവും ഒരു ഡോസ് എടുക്കാറുണ്ട്. അപ്പോൾ ഞാനും ഈ വർഷം എടുത്തു, കഴിഞ്ഞ വർഷം എടുത്തു, അതിന് മുമ്പത്തെ വർഷം എടുത്തു. അപ്പോൾ ആരോഗ്യ പ്രവർത്തകരെല്ലാം എല്ലാ വർഷവും എടുക്കാറുണ്ട്. പിന്നെ പ്രായമുള്ള, പിന്നെ വീട്ടിൽ അസുഖം വരാൻ സാധ്യതയുള്ളവർക്കെല്ലാം, ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആക്ച്വലി 6 മാസം മുകളിലോട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇൻഫ്ലുവൻസ വൈറസിൻ്റെ വാക്സിൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യണം. കാരണം ഈ ശൈത്യകാലത്തും ഈ മഞ്ഞൊക്കെ വരുന്ന സമയത്തൊക്കെ ഇൻഫ്ലുവൻസ വളരെ വേഗത്തിലാണ് സ്പ്രെഡ് ആവുന്നത്. അപ്പം ഇതിനകത്ത് പ്രശ്നം പറഞ്ഞാൽ 100 പേർക്ക് അസുഖം ഉണ്ടാകുമ്പോൾ ഒരു 3% ആളുകൾക്ക് ഇച്ചിരി കൂടുതലായിട്ട് വരാറുണ്ട്. ഇതിൻ്റെ ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം പനിയൊന്ന് താഴും. പനി താഴ്ന്ന് പല ആളുകൾക്കും അങ്ങ് തീരും. 90-95% ആളുകൾക്ക് അവിടെ അങ്ങ് തീരും. അതിനുശേഷം വീണ്ടും ഒരു പനിയോടുകൂടെ വരുമ്പോഴാണ് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൂടെ ചിലപ്പോൾ വരാം. അത് പ്രായമുള്ള പ്രതിരോധ ശക്തി ഇല്ലാത്തവരിലൊക്കെ വരുന്നതാണ്. അങ്ങനെ വരുവാണെങ്കിലാണ് ഡോക്ടർ നോക്കിയിട്ട് ബ്ലഡ് റിപ്പോർട്ടിൻ്റെ അത് ടോട്ടൽ കൗണ്ട് വളരെ കൂടുതലാണ്, ന്യൂട്രോഫിൽസ് വളരെ കൂടുതലാണ്, ESRLA CRP ഒക്കെ കൂടുതലായിട്ട് കാണുവാണെങ്കിലാണ് ആൻറ്റിബയോട്ടിക് അപ്പോൾ കൊടുക്കുന്നത്. അല്ലാതെ 5 ദിവസത്തിന് മുമ്പ് ഈ വൈറൽ പനികൾക്ക് ആൻറ്റിബയോട്ടിക്കോ ഒന്നും കൊടുക്കരുത്. കൊടുക്കുന്നത് തെറ്റാണ്, കാരണം പ്രതിരോധ ശക്തിയും നമ്മുടെ ശരീരത്തിൽ അത് പിന്നെ പ്രവർത്തിക്കാതാവും. പിന്നെ നമുക്കൊരു റിയൽ അസുഖം വരുന്ന സമയത്ത് നമ്മൾ ഈ ആൻറ്റിബയോട്ടിക്കോ ഒന്നും കഴിച്ച് കഴിയുമ്പം എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നല്ലോണം ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക ഈ സമയത്ത്. അത് കാരണം വൈറസുകൾ നമ്മൾ മൂത്രത്തിലൂടെയാണ് ഇത് പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ നല്ലോണം വെള്ളം കുടിച്ചാൽ അത് മൂത്രത്തിലൂടെ പുറത്ത് പോകും.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് പാരസെറ്റമോള് പനി ഉണ്ടെങ്കിൽ കഴിക്കാം. പാരസെറ്റമോള് 50 mg/kg ആണ് ഡോസ്. അപ്പോൾ ഒരു 10 kg ഉള്ളൊരു കുട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് 150 mg പാരസെറ്റമോൾ കൊടുക്കാം. അതുപോലെയാണ് മുതിർന്നവർക്കും അതേ രീതിയിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മുതിർന്നവരാണെങ്കിൽ ഒരു 1 gram വരെ കഴിക്കാം. 1 gram അതായത് 500 mg 2 tablets ഒരു പ്രാവശ്യം കഴിക്കാം. അത് ഇനി 6 മണിക്കൂർ കഴിഞ്ഞ് നല്ല ശക്തമായ പനിയുണ്ടെങ്കിൽ വീണ്ടും 6 മണിക്കൂർ കഴിഞ്ഞ് 1 gram കഴിക്കാം. അങ്ങനെ ഒരു 4 നേരം ഒരു ദിവസം മാക്സിമം കഴിക്കാം. ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യം തീരെയില്ല. ശരീരവേദന ഉണ്ടെങ്കിൽ അതിന് ഡോക്ടറോട് ചോദിച്ച് വേറെ മരുന്നുകൾ ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ വെള്ളം ധാരാളം കുടിക്കുക, ഫ്രൂട്ട്സ് അടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക. ഇങ്ങനെയാണ് ഈ ഇൻഫ്ലുവൻസ നമ്മൾ തടയുന്നത്. ഇൻഫ്ലുവൻസയുടെ വാക്സിൻ എടുക്കുന്നത് നല്ലത് തന്നെയാണ്. അത് അതിൻ്റെ അഥവാ വന്നാൽ പോലും വളരെ മൈൽഡായിട്ട് മാത്രമേ ഇൻഫ്ലുവൻസ വന്നു പോകാറുള്ളൂ. എല്ലാ വർഷവും അതിൻ്റെ ജനിതകമാറ്റം സംഭവിക്കുന്നതിനുള്ള ബൂസ്റ്റർ എടുക്കണമെന്ന് മാത്രമാണ് ഈ ഇൻഫ്ലുവൻസയുടെ ഒരു പ്രശ്നം. പിന്നെ ഇൻഫ്ലുവൻസയുടെ കോംപ്ലിക്കേഷൻ ന്യൂമോണിയാണ്, പ്രധാനമായിട്ടും ന്യൂമോണി വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രോഗിയുടെ ശ്വാസം മുട്ടലുണ്ടാവും, നടക്കുന്ന സമയത്ത് കിതപ്പുണ്ടാവും, ഓക്സിജൻ്റെ അളവ് നോക്കുമ്പം 94% താഴെ. നോർമലാണെങ്കിൽ നമ്മൾ പൾസ് ഓക്സിമീറ്ററിലെ, നമ്മൾ പണ്ടത്തെ ആ പൾസ് ഓക്സിമീറ്ററിൽ ഓക്സിജൻ്റെ ലെവൽ നോക്കുമ്പോൾ 94% മുകളിലാണ് എല്ലാ പ്രായത്തിലും എല്ലാ വ്യക്തികൾക്കും വേണ്ടത്. പക്ഷേ അതിനെയും കാട്ടും താഴോട്ടാണ് വരുന്നതെങ്കിൽ, 94% താഴെയാണ് ഓക്സിജൻ്റെ ലെവൽ കാണിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ന്യൂമോണിയുടെ ട്രീറ്റ്മെൻറ് എടുക്കണം. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എടുക്കാൻ പറ്റുള്ളൂ. വളരെ ചുരുക്കം ആളുകളിൽ ഇൻഫ്ലുവൻസ ന്യൂമോണിയായിട്ട് മാറാറുണ്ട്. എൻ്റെ ഒരു സ്റ്റാഫിൻ്റെ മോൾക്ക് ഇപ്പം ന്യൂമോണിയായിട്ട് അഡ്മിറ്റഡാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച ഈ ഒരു ടോപ്പിക് എടുക്കാം. കാരണം ഒത്തിരി ആളുകൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണോ. 6 മാസം കഴിഞ്ഞിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് ഉൾപ്പെടെ എടുക്കാൻ പറ്റുന്നതാണ് വാക്സിൻ. മരുന്നെന്ന് പറയുമ്പോൾ ഒസോൾട്ടാമാവിർ എന്നുള്ളൊരു മരുന്നാണ്. ഫ്ലൂവിർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല കമ്പനികളും ഇറക്കുന്നുണ്ട്. അപ്പോൾ അത് രാവിലെയും രാത്രിയായിട്ട് 5 ദിവസം, ആദ്യത്തെ 3 ദിവസത്തിനകത്ത് തുടങ്ങിയാലേ കാര്യമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ആൻറ്റി വൈറൽ മരുന്നിന് എഫക്റ്റ് ഇല്ല. പക്ഷേ അത് അതിൻ്റെ നമുക്ക് അസുഖം പൂർണ്ണമായി മാറ്റുകയല്ല ഈ മരുന്ന് ചെയ്യുന്നത്. നമ്മുടെ സിംറ്റംസ് കുറച്ച് അതിൻ്റെ ആ ഒരു ഡ്യൂറേഷൻ കുറയ്ക്കും. ഇപ്പോൾ 7 ദിവസം പനി ഉണ്ടെങ്കിൽ സാധാരണ അത് കഴിക്കുമ്പോൾ ഒരു 3-4 ദിവസം കൊണ്ട് അസുഖം മാറും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അല്ലാതെ ആ കംപ്ലീറ്റ് ആയിട്ട് സപ്രസ് ചെയ്ത് ഇല്ലാതാക്കുകയല്ല. പ്രധാനമായിട്ട് നമ്മുടെ പ്രതിരോധ ശക്തിയെ നിലനിർത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം ധാരാളം ആളുകൾ കാണുന്നുണ്ട്, ദിവ്യ, ഫിലോമിന, ഗിരിജ, തമ്പി, ഷഹീർ, കാർത്തിക. അപ്പം ഹാപ്പി ക്രിസ്മസ്. 2 ദിവസം കഴിയുമ്പോൾ എല്ലാവർക്കും ക്രിസ്മസാണ്. ജയ ജയനാനന്ദൻ, സിലി വർഗീസ്, വിനീത വിജയകുമാർ, രാജഗോപാൽ. ഓക്കെ, സംശയങ്ങളൊന്നുമില്ല. ഓക്കെ, കേൾക്കാം കൃഷ്ണ. ഓക്കെ, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ധാരാളം ആളുകളുടെ ഒരു സംശയമാണ് ഈ ഇൻഫ്ലുവൻസ എന്നുള്ളൊരു പനി. ഈ ഇങ്ങനെ പടർന്ന് പിടിക്കുന്ന പനി 90% to 95% ഇൻഫ്ലുവൻസയാണ്. പിന്നെ ഇത് കൂടാതെ മറ്റ് പനികളും വരാം. 5 ദിവസത്തിൽ കൂടുതൽ പനി നിൽക്കുകയാണെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അതാണ് സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഫ്ലൂവിനെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. ഫ്ലൂ എന്താണ്, അതിന് വാക്സിൻ ഉണ്ടോ, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, എങ്ങനെയാണ് ഇത് പകരുന്നത്, എന്താണ് അതിൻ്റെ മരുന്ന്, ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യമുണ്ടോ. കുട്ടികൾക്കൊക്കെ ആൻറ്റിബയോട്ടിക് ആവശ്യമില്ലാതെ ഈ ഫ്ലൂ ഉള്ളപ്പോൾ കൊടുക്കുന്നുണ്ട്. തെറ്റാണ്, അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ഒരു റിയൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുമ്പോൾ കുട്ടികൾക്ക് പിന്നെ ആ മരുന്ന് എഫക്റ്റ് ആവാതെ വരും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് 2 ദിവസം നോക്കട്ടെ, പറ്റുമെങ്കിൽ നാളെയോ മറ്റന്നാളോ ലൈവ് വരാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ടേക്ക് കെയർ എവരിവൺ.